നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മ്യൂസിക് മോഡലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വിൻറ്റേജ് ആമ്പാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആമ്പാണ്. ഫിഷറിൻ്റെ ആമ്പാണ്. CA880 എന്നൊരു മോഡലാണ്. അപ്പോൾ ഇത് 100 വാട്ട്സ് തരുന്ന ആമ്പാണ്. 8 ohmസിന് 100 വാട്ട്സ് തരുന്ന ഒരു വിൻറ്റേജ് ആമ്പാണ്. 1 ton ആണിത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിന്ന് വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഓഡിയോ ക്വാളിറ്റി ഭയങ്കരമാണ്. നമ്മളൊരു വിൻറ്റേജ് ആമ്പ് അറിയായിരിക്കും, നമ്മളൊരു ക്വാളിറ്റി സൂപ്പറാണ്. നല്ല പാട്ടൊക്കെ നല്ല അടിപൊളിയാണ്. പഴയ പാട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. 100 വാട്ട്സും ഉണ്ട്. നല്ല പവറുമാണ്, നല്ല പെർഫോമൻസ്, നല്ല ആമ്പ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇത് വാങ്ങാനായിട്ട് നിങ്ങൾക്ക് മ്യൂസിക് മോഡെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വെള്ളട എന്ന സ്ഥലത്താണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഇതാണ് നമ്മുടെ ആംപ്ലിഫയർ. ഒരു എന്താ പറയുക, വിൻറ്റേജ് ആമ്പാണ്. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ആമ്പാണ്. ഇവിടെ നമുക്ക് കാണാം ഫിഷറിൻ്റെ ബാഡ്ജിങ് ഉണ്ട്. മോഡൽ നമ്പർ കാണാം CA880. അതിന് നോക്കുമ്പോഴത്തേക്ക് ഇടേ സൈഡിൽ ഒരു പവർ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ വ്യൂ മീറ്റർ ഉണ്ട്. അത് രാത്രി കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു പീക്ക് ലെവൽ ഇൻഡിക്കേറ്റർ, നമ്മുടെ ഒരു LED ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. പിന്നെ വ്യൂ മീറ്റർ ഉണ്ട്. പിന്നെ ഇടേ സൈഡിൽ സ്പീക്കർ സെലക്ടർ ഉണ്ട്. പിന്നെ ബാസ്, ട്രബിൾ, പിന്നെ കൺട്രോൾ വരുന്നുണ്ട്. ലൗഡ്നെസ് ഓൺ ഓഫിന് സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ സ്റ്റീരിയോ മോണോ സ്റ്റീരിയോ സെലക്ട് ചെയ്യാനായിട്ടൊരു സ്വിച്ചും വരുന്നുണ്ട്. പിന്നെ ബാലൻസ്, പിന്നെ മിക്സിംഗ് ലെവൽ, പിന്നെ ഓളിംഗ് കൺട്രോൾ. ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വിൻറ്റേജ് ആമ്പായി പറഞ്ഞാൽ പഴയ പാട്ട് കേൾക്കാനായിട്ട് നല്ലൊരു ക്വാളിറ്റിയാണ്. അതുപോലെ നല്ല പെർഫോമൻസുമാണ്. 100 വാട്ട്സ് ഉണ്ട് 8 ohmസിൽ. അപ്പം അത്യാവശ്യം നല്ല പവർഫുള്ളുമാണ്, നല്ല ക്വാളിറ്റിയുമാണ്. അപ്പോൾ നല്ലൊരു ആമ്പാണ്. അതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് നോക്കാം. ഇതാണ് ആംപ്ലിഫയറിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെ നമുക്കൊരു ഹീറ്റ് സിങ്ക് പുറത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ഫ്യൂസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇൻപുട്ട് 1 2 3 4 ഇൻപുട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു ഔട്ട് വരുന്നുണ്ട്. പിന്നെ സ്പീക്കേഴ്സിൻ്റെ 4 ടെർമിനൽ, 2 എയും ബിയും 2 സ്പീക്കറിൽ കൊടുക്കാനായിട്ട് പറ്റും. 2 സെക്ഷനുണ്ട്. അപ്പോൾ അതിന് 4 സ്പീക്കർ ടെർമിനലും വരുന്നുണ്ട്. ഇത് വന്നിട്ട് മെയ്ഡ് ഇൻ ജപ്പാനാണ്, ഫിഷർ. ഇതാണ് ഇതിൻ്റെ ആംപ്ലിഫയർ. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു വിൻറ്റേജ് ആമ്പ് നോക്കുന്നവർക്ക് നോക്കാം. അത്യാവശ്യം നല്ല ഓഡിയോ ക്വാളിറ്റിയും കാണാനും ഭംഗിയുണ്ട്. നമുക്ക് ആ വ്യൂ മീറ്ററും അതേമാതിരി ആ പീക്ക് ഇൻഡിക്കേഷനും ഒരു രസമുണ്ട് കാണാൻ. മൊത്തത്തിൽ കേൾക്കാൻ നല്ല രസമുണ്ട്. പഴയ പാട്ട് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് പാട്ട് കേൾക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങണമെങ്കിൽ മ്യൂസിക് മോഡെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.